നമസ്കാരം കൂട്ടുകാരെ, പാപ്പർ ട്രേഡേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ആംഗിൾ ഗ്രൈൻഡർ ആണ്. ഇപ്പൊ ചില സ്ഥലത്ത് തന്നെ ആംഗിൾ ഗ്രൈൻഡർ ആയിട്ടും അല്ലെങ്കിൽ പിന്നെ കട്ടറായിട്ട് ഉപയോഗിക്കാം, സാൻഡറായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു മെഷീനാണിത്. അപ്പം ഇത് HCCയുടെ 1020 വാട്ട്സ് വരെ ഒരു പ്രൊഫഷണൽ ടൂൾസ് ആണ്. പ്രൊഫഷണൽ ടൂൾസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഭിത്തിയൊക്കെ വെട്ടാൻ പറ്റും, ഇലക്ട്രീഷ്യന്മാർക്ക് പറയും ഭിത്തി വെട്ടാൻ പറ്റും, അതുപോലെ തന്നെ ഹെവി വർക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ മോഡൽ വരുന്നത് 4597 എന്ന മോഡലാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഇത് നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ ആംഗിൾ ഗ്രൈൻഡർ, ഒരു ആംഗിൾ ഗ്രൈൻഡർ, അതുപോലെ തന്നെ അതിന്റെ കീ, ഇത് ഇൻസ്ട്രക്ഷൻ ആണ്. ഇതിന്റെ ഒരു കാർബൺ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇത് അതിന്റെ വാറണ്ടി കാർഡാണ്. ഇത് ഹാൻഡില്, അതുപോലെ തന്നെ ഇത് അതിന്റെ സേഫ്റ്റി കാർഡാണ്. ഇത് അതിന്റെ ലോവർ സേഫ്റ്റി കാർഡാണ്. അപ്പോൾ നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. അപ്പം ആദ്യം നമുക്ക് ഇതിന്റെ സേഫ്റ്റി പ്ലേറ്റ് ഉണ്ട്, അത് നമുക്കിവിടെ പിടിപ്പിക്കാം. ഇവിടെ പിടിപ്പിക്കുക. അതിനുശേഷം നമുക്ക് സേഫ്റ്റി കാർഡ് നമ്മളിവിടെ ഇതുപോലെ ഫിറ്റ് ചെയ്യുന്നു. ഈ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്തെടുത്താൽ മതി, അത് പിന്നെ പോരത്തില്ല. അതിനുശേഷം നമ്മൾ ഹാൻഡിൽ ഇവിടെ പിടിപ്പിക്കുന്നു. ഇത് പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ എല്ലാം ഉപയോഗിക്കുന്ന കുറവാണ്. എന്നാലും നമ്മളിതിൻ്റെ ഇങ്ങനെയാണ് ഇതിന്റെ മെത്തേഡ് നമ്മൾ പറയുന്നുള്ളൂ കേട്ടോ. ഇത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ ഇത് നമ്മളൊന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ സ്ക്രൂ നന്നായിട്ട് അങ്ങ് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതിനൊരു അലങ്കി വരുന്നുണ്ട്, ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഫുൾ ടൈറ്റായി. മെഷീൻ നല്ല സേഫാണ്. മെഷീൻ ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല സേഫാണ്. അപ്പോൾ നമുക്കിതൊരു ഇരുമ്പ് കട്ട് ചെയ്ത് നോക്കാം. ഇതിന്റെ ബ്ലേഡ് ഇടാൻ സമയത്ത് ഇതിന്റെ ബാക്ക് സൈഡിലൊരു സ്വിച്ച് ഉണ്ട്, ഇതുണ്ടോ, ഇപ്പോൾ ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കുക. പിടിച്ചതിന് ശേഷം നമ്മൾ ഇതങ്ങോട്ട് അയച്ചു കൊടുത്താൽ മതി. ഇതെങ്ങനെ ഊരുന്നു, ഈ ബ്ലേഡ് നമ്മൾ ഇവിടെ ഇടുന്നു, ഇതുണ്ടോ, കറക്റ്റ് സെറ്റായി. ഇവിടെ ഇങ്ങനെ ടൈറ്റ് ചെയ്യും. ഇനിയിപ്പോൾ നമുക്കൊരു ഇരുമ്പ് പീസ് കണ്ടിച്ച് നോക്കാം. ഇത് പ്രൊഫഷണലായിട്ട് ഇത് സ്ഥിരം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല. ഇത് സാധാരണ അല്ലെങ്കിൽ ഒരു പുതിയൊരു ഗ്രൈൻഡർ മേടിച്ചിട്ട് ആദ്യം കട്ട് ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം സെറ്റ് ചെയ്തിട്ട് ഇത് ഓണാക്കി നോക്കാം. ഈ വീഡിയോ നമ്മൾ ഇടുന്നത് ഒരു ബിഗിനേഴ്സിന് എങ്ങനെ ഒരു കമ്പ് കെട്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരു ചെറിയ ചെറിയ ആവശ്യങ്ങൾ നടത്താം എന്നുള്ളതിന് മാത്രമാണ് ഇടുന്നത്. അപ്പോൾ വലിയ പ്രൊഫഷണലായിട്ട് കട്ട് ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചുള്ളതല്ല. പിന്നെ ഈ മെഷീൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഓൺ ഓഫ് എപ്പോഴും നോക്കണം. കാരണം ഇത് സപ്പോസ് ഇത് ഓൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കറണ്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ വർക്കാവുമ്പോൾ നമ്മൾ പെട്ടെന്ന് പേടിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് താഴെ പോകാൻ അല്ലെങ്കിൽ ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ബ്ലേഡ് ഇട്ടുണ്ടെങ്കിൽ. അപ്പം ഇത് ഒരുപാട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല കമന്റ്സുകൾ ഇടുക. നിങ്ങളുടെ പുതിയ എന്തെങ്കിലും മെഷീനെ കുറിച്ചുള്ള അറിവുകളോ അല്ലെങ്കിൽ സംശയങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ഇട്ടാൽ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. താങ്ക് യു.